So hello everyone, welcome to the another initiative Soup by Yes. Here we discuss the current affairs that was most important in the perspective of UPSC. And today we are going to discuss a topic that has high relevance in the aspect of international relation and in geography. So today's topic is China's 17 plus 1 initiative. Yendana 17 plus 1 initiative. So let's look into the topic now. So it is also known as the cooperation between China and Central and East European countries. So mind you, it is not the whole European Union, but only Central and East European countries. So the 17 plus 1 name indicates the number of countries that are involved in the initiative. So why in news recently, the Lithuanian government exited the forum. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേര് 16+1 എന്നായി ഷിഫ്റ്റ് ആവുകയുണ്ടായി. So what is the reason and what is the purpose of this grouping? So let's look into the history of the group. 2012-ലെ ബുഡാപെസ്റ്റിൽ വെച്ചിട്ടാണ് 17+1 ഇനീഷ്യേറ്റീവ് ചൈനയും ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസും കൂടി സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായത്. സോ ഇറ്റ്സ് ഇമ്പോർട്ടൻ്റ് ഒബ്ജക്റ്റീവ് ഈസ് ടു ഇൻക്രീസ് ദ കോഓപ്പറേഷൻ ഇൻ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രേഡ് ആൻഡ് കൾച്ചറൽ ആസ്പെക്ട്. സോ പ്രൈമറിലി ഇൻവെസ്റ്റ്മെൻറ്റ് ട്രേഡ്. സോ ബോത്ത് ഗ്രൂപ്പിംഗ്സിനും മാസീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 17+1 ഇനീഷ്യേറ്റീവ് എന്ന ഐഡിയ ആദ്യമായിട്ട് വരുന്നത്. സോ ദ മെമ്പേഴ്സ് ഇൻക്ലൂഡ് ദ ബാൾട്ടിക്, ബാൽക്കൺ ആൻഡ് അതർ സെൻട്രൽ യൂറോപ്യൻ സ്റ്റേറ്റ്സ്. ഓക്കെ, സോ ലെറ്റ്സ് ലുക്ക് ഇൻ ടു ദ മെമ്പേഴ്സ് നൗ. ദ മെമ്പേഴ്സ് ഇൻക്ലൂഡ് ദ അൽബേനിയ, ബോസ്റ്റിയൻ ഹെർസഗോവിനിയ, ബൾഗറിയ, ക്രൊയേഷ്യ, ചെക്ക് റിപ്പബ്ലിക്, എസ്റ്റോണിയ, ഗ്രീസ്, ഹംഗറി, ലാത്വിയ, ലിത്വാനിയൻ, മെസഡോണിയ, മോണ്ടനെഗ്രോ, പോളണ്ട്, റൊമാനിയ, സെർബിയ ആൻഡ് സ്ലോവാക്കിയ. ഓക്കെ, സോ ദീസ് ആർ ദ മെമ്പേഴ്സ് ഓഫ് ദ ഗ്രൂപ്പിംഗ്സ്. സോ ലെറ്റ്സ് ലുക്ക് ഇൻ ടു ദ വേൾഡ് മാപ്പ് നൗ. സോ ദിസ് ഈസ് ദ 17+1 ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പിംഗ്. സോ ലുക്ക് അറ്റ് ദ ടോപ്പ് വൺ. സോ വാട്ട് വി കോൾ ദ മാസ് ബാൾട്ടിക് നേഷൻ. ഹിയർ ഈസ് ദ സെൻട്രൽ ആൻഡ് ഈസ്റ്റ് യൂറോപ്യൻ നേഷൻസ് ആൻഡ് ദ ഡൗൺ സൈൻ ബിലോങ്സ് ടു ദ ബാൽക്കൻ നേഷൻ. ഓക്കെ, so it includes not every European Union members, mind you. So let us look into the another aspect of the membership now. What is Balkan nation? So just look at the earlier map now. Mumbu kaanicha map inde thaale bhagam onnu shraddhikkya. Aa bhagamaana Balkan nations endu parayunnathu. So it is due to the presence of Balkan mountains. Balkan peninsula endum idine vilikkunnundu. So look at the nations. It includes Romania, Croatia, Serbia, Bulgaria, Albania and Greece. So ee Balkan peninsula or Balkan nations oyte border eena korchu seas aanu Adriatic Sea, Ionian Sea, Aegean Sea and Black Sea. Okay, so these are the seas bordering the Balkan peninsula. So Balkan peninsula nammal shradichu, ini Baltic nation nokka. സോ ബാൽക്കനും ബാൽട്ടിക്കും രണ്ടാണ് അതിൻ്റെ ജോഗ്രഫിക്കൽ പ്രസൻസ് കൊണ്ടാണ് ഈ രണ്ട് ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് പേര് വരാൻ കാര്യം. സോ ബാൽട്ടിക് നേഷൻ എന്ന് പറയുന്നത് ഈ മൂന്ന് നേഷൻസിനെ മാത്രമാണ് വിളിക്കുന്നത്, എസ്റ്റോണിയ, ലാത്വിയ ആൻഡ് ലിത്വാനിയ. സോ വൈ ദേ ആർ കോൾഡ് ബാൽട്ടിക് നേഷൻസ് എന്ന് പറഞ്ഞാൽ ദേ ആർ ബോർഡറിംഗ് ദ ഈസ്റ്റേൺ പാർട്ട് ഓഫ് ദ ബാൽട്ടിക് സീ. സോ ബാൽട്ടിക് സീയുടെ പ്രസൻസ് ഇവിടെ കാണുമല്ലോ. സോ ലുക്ക് അറ്റ് ദ മാപ്പ് അഗെയിൻ. ദ ടോപ്പ് മോസ്റ്റ് പോർഷൻ, എസ്റ്റോണിയ, ലാത്വിയ ആൻഡ് ലിത്വാനിയ, is called the Baltic nation. The southern part is called Balkan nation. Okay, so look at the countries: Estonia, Latvia and Lithuania. So it borders the Baltic Sea, and the Gulf of Riga, another gulf, is situated in the Latvian nation. Okay, it also borders with Estonia. So mind you, the Gulf of Riga is situated in the Baltic nations or in the Baltic Sea. So this is the geographical aspect. So let us move into the narrative or the final part of the topic. So why is it important in the recent context? Belt and Road Initiative of China ennu parayunna oru topic korchu kaalamayittu nammal global newsilum adey pole the national newsilum kekkunnana. So Belt and Road Initiative is a huge infrastructural investment initiated by Chinese public sector companies alle adu kondu thanne avare influence
യൂറോപ്യൻ നേഷൻസിലേക്കും എത്തിത്തുടങ്ങി എന്നാണ് ലാസ്റ്റ് കുറച്ച് വർഷങ്ങളായിട്ടും അതോടൊപ്പം ഈ ഇനീഷ്യേറ്റീവിൻ്റെയും ഭാഗമായിട്ട് കാണിക്കുന്നത്. സോ ദർ ഓൾസോ ഇൻക്രീസിങ് ദെയർ ക്ലച്ചസ് നോട്ട് ഓൺലി ഇൻ ദ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ആൻഡ് സൗത്ത് നേഷൻസ് ബട്ട് ഓൾസോ ഇൻ ദ ഈസ്റ്റേൺ യൂറോപ്യൻ നേഷൻസ്. അതോടൊപ്പം തന്നെ ചൈനീസ് കമ്പനിയായ ഹുവാവേയുടെ 5G ഇൻഫ്രാസ്ട്രക്ചറും അവർ അഡാപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇറ്റലിയിലെ പല പോർട്ടുകളും ഇൻഫ്രാസ്ട്രക്ചറായിട്ടുള്ള ഗ്രോത്ത് നൽകുന്ന ഇപ്പോൾ ചൈനീസ് കമ്പനീസാണ്. അതോടൊപ്പം പലപ്പോഴും അവർ പിൻവാങ്ങുന്നുണ്ടെങ്കിലും അതുകൂടാതെ തന്നെ പല ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്ത് എയ്ഡ് ചെയ്യുന്നതും ചൈനീസ് കമ്പനീസ് ആയിരിക്കും. പക്ഷെ പലപ്പോഴും ഇവരുടെ ഇടയിൽ തന്നെ ഈ ചൈനീസ് ഇൻവെസ്റ്റ്മെൻറ്റിനോട് പലപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലിത്വാനിയൻ ഗവൺമെൻറ് വിട്ടുനിന്നിട്ട് 17+1 എന്നൊരു ഇനീഷ്യേറ്റീവ് വേണ്ട, പകരം 27+1 ആക്കൂ എന്നാണ് പറയുന്നത്. അതായത് ഹോൾ യൂറോപ്യൻ യൂണിയനെ ഇൻക്ലൂഡ് ചെയ്യൂ, സോ ദാറ്റ് ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് കംസ് ഇൻ ടു ദ ഗ്രൂപ്പിംഗ്. ഓക്കെ, സോ ദിസ് ഈസ് ദ 17+1 ഗ്രൂപ്പിംഗ്. സോ ദ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിൻ്റെ ഇമ്പാക്റ്റ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇന്ത്യയിലും POK റീജിയനിലൂടെ പോകുന്നത് കൊണ്ട് ഇന്ത്യയുടെ സോവറിറ്റി റൈറ്റ്സിനെ ബാധിക്കുന്നു എന്നൊരു ഇഷ്യൂവും കൂടി അതിൽ നിലനിൽക്കുന്നുണ്ട്. സോ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഡിപ്ലോമസിക്കും അതിനൊരു ഇൻഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ട്. ഓക്കെ, സോ ഹോപ്പ് ദിസ് ടോപ്പിക് ഹെൽപ്സ് യു